ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നല്ല നാടൻ തക്കാളി രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു രസം നമുക്ക് രസപ്പൊടിയൊന്നും ചേർക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു രസമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് രസത്തിന് വേണ്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് തക്കാളി മീഡിയം തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. കല്ലുപ്പ് ഏത് കറികളിൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഇനിയൊരു നാരങ്ങ വലുപ്പത്തിലെ പുളി നല്ല ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് ഒന്ന് അരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം നോക്കണേ. അപ്പോൾ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ഏത് കറി പാത്രത്തിലാണോ രസം ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ പുളി പിഴിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. പുളിക്കൊരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മാറിക്കിട്ടാൻ ആദ്യം തന്നെ ചേർക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് തക്കാളിക്ക് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ പുളി പിഴിഞ്ഞതും രണ്ട് ഗ്ലാസ് നല്ല പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. ഈ രസം രസപ്പൊടി ചേർക്കാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ജീരകപ്പൊടി ചേർക്കണം. ജീരകപ്പൊടി ഒരു ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു ഇടികല്ലിട്ടിട്ട് ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് കൂടെ ചേർത്തിട്ടുണ്ട്. ആ ഒരു പച്ചമുളകിൻ്റെ ആ ഒരു എരിവും കുരുമുളകിൻ്റെ എരിവും നല്ല ടേസ്റ്റാണ്. ഇത് നടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കേണ്ടത്. ഇത്രയും നമ്മൾ നന്നായിട്ട് ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് രസം. ഇനി ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കണം. ടേസ്റ്റ് ഉപ്പും പുളിയെല്ലാം നല്ല ഇതായിട്ടുണ്ടെന്ന് ഒന്ന് നന്നായിട്ട് നോക്കണം. ഇപ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. നമ്മൾ മല്ലിയിലൊന്നും കാര്യമായിട്ട് ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കടുക് താളിച്ച് വയ്ക്കണം. ഒരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് ഓയിലൊഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായതിന് ശേഷം 1/2 ടീസ്പൂണ് കടുക് ചേർക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉലുവ അതുകൂടെ ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിന് കൂടെ തന്നെ ഒരു 3 വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില കുറച്ച് ഒരു ചെറിയ പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കാത്തത് കൊണ്ട് തന്നെ കറിവേപ്പിലയുടെ ഫ്ലേവറാണ് ഇതിലുണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി 2 പച്ചമുളക് ഒന്ന് കീറിയത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രസത്തിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ രസപ്പൊടിയൊന്നും ഒട്ടും ചേർക്കാതെ തന്നെ തയ്യാറാക്കിയ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.